നമ്മുടെ ഫ്ലാറ്റിൽ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസിനെ ഇടയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്ന് ദേ വൈകിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും നല്ല ഹാപ്പി ആയി തുള്ളിച്ചാടാണ്. അത് കേട്ടോ നമ്മുടെ തനിക്കുട്ടി നേരെ ബാൽക്കണിയിൽ ചെന്നിട്ട് നമ്മുടെ ബാത്റൂം നേരെ അപ്പുറത്തേക്ക് ഇടാണ്. ഇതേ അവിടെ കാണുന്നതാണ് കേട്ടോ സ്വിമ്മിംഗ് പൂൾ. അങ്ങനെ നേരെ നമ്മുടെ ടോയ്സിൻ്റെ ബാസ്ക്കറ്റിൽ വന്നിട്ട് അതിൽ നിന്ന് ഒരു ബോൾ എടുക്കുന്നുണ്ട്. ബോൾ എടുത്ത് രണ്ടുപേരും ദേ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡോർ തുറന്ന് തൊട്ടപ്പുറത്തെ ഡോർ തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ദേ ബാത്ത് ടവലും ബോളൊക്കെ കൈപിടിച്ച് നേരെ ചെന്നിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ബാത്ത് ടബ് എടുത്തിട്ട് ബാത്ത് ടബിനും കൂടെ തനിക്കുട്ടി ചെല്ലുമ്പോഴേക്കും നമ്മുടെ സിദ്ധുട്ടിന് നേരെ ബോളും പിടിച്ച് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ സിദ്ധുട്ടിനൊരു പ്രത്യേകതയുണ്ട്. അവൻ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ഒട്ടും താഴ്ത്തിക്ക് ഇറങ്ങില്ല കേട്ടോ. അവന് പേടിയാണ് വെള്ളത്തിൽ. അപ്പോൾ അവർ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്ന് കളിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാൻ സുഖമാണ്. പിന്നെ അങ്ങോട്ട് ഇറങ്ങും തോറും ആഴം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തനിക്കുട്ടീനായാലും ഈ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് മാത്രമേ കളിപ്പിക്കാറുള്ളൂ. ആദ്യം ഈ ഒരു ബാത്ത് ടബ് വെച്ച് ഇറങ്ങിയെങ്കിലും പിന്നെ തനിക്കുട്ടി ബാത്ത് ടബ് ഒന്നും എടുത്തില്ല കേട്ടോ. ഈ ഒരു ബോൾ വെച്ച് രണ്ടുപേരും കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ ഒരു സ്റ്റെപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർക്കും ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് തിരിച്ചു പോകാമെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. അത് ഈ ഒരു ഫസ്റ്റ് ഭാഗത്ത് നിന്ന് മാത്രമേ നമ്മൾ കളിക്കുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് റൂമിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. എന്നാലും നമ്മൾ ഈ ബാത്ത് ടബും ബോളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.